ഹലോ മഞ്ജുത്തീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നല്ല കളറൊന്നും അല്ല കേട്ടോ, ഇത് നല്ല അടിപൊളി മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുക, ഞങ്ങളെങ്ങനെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ജ്യൂസ് മുന്തിരി കഴുകി ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കഴുകിയതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഗ്യാസ് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തിളച്ചത് അതിൻ്റെ തോലൊക്കെ ഉണ്ട് വേറിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അത് ചേർക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും ചേർക്കുക. അപ്പോൾ ഇനി നമ്മൾ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തിളപ്പിച്ചിട്ട് മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ ചെറിയ മുന്തിരിയൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ കാണാം നാവിനൊരു ചൊറി വരുന്ന പോലെ തോന്നുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ വെള്ളം എല്ലാവരുടെ ഇഷ്ടത്തിന് ചേർക്കുക. ചിലവർക്ക് നല്ല തിക്കായിട്ടുള്ള ജ്യൂസായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ച് ലൂസായിട്ടുള്ളതായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അതിനനുസരിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ, അസ്സലാമു അലൈക്കും.